എലവഞ്ചേരി പഞ്ചായത്തിൽ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി പുഞ്ചകൃഷി തുടങ്ങി. കുമ്പിടി, കരിപ്പായി, വള്ളുവക്കുണ്ട് പാടശേഖരങ്ങളിലെ 5 ഏക്കർ സ്ഥലത്താണ് പുഞ്ചകൃഷി ചെയ്യുന്നത്. ചുള്ളിയാർ ഡാമിന്റെ വാലറ്റ പ്രദേശമാണ് പുഞ്ചകൃഷിക്കായി പ്രയോജനപ്പെടുത്തുന്നത്. 60-ാം കുറവ എന്ന നെല്ലിനുമാണ് നടീലിന് ഉപയോഗിക്കുന്നത്. തമിഴ്നാട്ടിലെ പരമ്പരാഗത നെൽവിത്തായ 60-ാം കുറവ തഞ്ചാവൂരിൽ നിന്നാണ് ലഭ്യമാക്കിയത്. ഒറ്റഞ്ഞാർ കൃഷി രീതിയിൽ ചെയ്യുന്നതിന് ഏക്കറിന് 5 കിലോ വിത്ത് ആവശ്യമാണ്. ട്രേയിൽ മുളപ്പിച്ച നെൽവിത്ത് 10 ദിവസം പാകമാവുമ്പോൾ നടാം. 60 ദിവസം കൊണ്ട് നെയ്തെടുക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വിറ്റാമിൻ ഡി ഒഴികെ സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന എല്ലാ ധാതു ലവണങ്ങളും ഈ അരിയിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ മാലിന്യങ്ങളെയും വിഷാംശങ്ങളെയും നീക്കം ചെയ്യാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ അരിക്ക് കഴിയും. പ്രമേഹ രോഗികൾക്കും ഹൃദ്രോഗികൾക്കും ഉപയോഗിക്കാനുമാവും. എല്ലിന് ബലം നൽകാൻ കഴിവുള്ളതിനാൽ 60 വയസ്സ് കഴിഞ്ഞവർ ഈ അരി കഴിക്കുന്നത് ഗുണകരമാണ്. തുമ്പിടി പാടശേഖരത്തിലെ കർഷകനായ സാബുമോൻ 1 ഏക്കറിലും വള്ളുവക്കുണ്ട് പാടശേഖരത്തിലെ കർഷകനായ പ്രദീപ് കുമാർ 4 ഏക്കറിലുമാണ് ഈ നെൽവിത്ത് കൃഷി ചെയ്യുന്നത്. പുഞ്ചകൃഷിയുടെ നടീൽ ഉത്സവം എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. നമുക്ക് ആരോഗ്യത്തോടു കൂടി നമ്മുടെ പൂർവികരെല്ലാം 100-110 വയസ്സ് വരെ ഇരുന്ന പോലെ നമുക്ക് ഇരിക്കാൻ വേണ്ടി കഴിയും. എന്തായാലും ഈ ചുള്ളിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം നമുക്ക് കിട്ടാതെ ഒരു 10-15 കൊല്ലം മുണ്ടോ പഞ്ച പോലും ഒരു ക്രോപ്പ് പഞ്ച പോലും ഉണങ്ങിപ്പോയിരുന്ന ആ കാലഘട്ടത്താണ് എലവഞ്ചേരി പഞ്ചായത്തിൽ 60 ദിവസം കൊണ്ട് 60 കുറുവ അല്ലേ 60-ാം കുറുവ എന്ന് പറയുന്ന വിത്ത് 12 ദിവസത്തെ മൂപ്പായിട്ടാണ്. നല്ല 12 ദിവസം കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ മറ്റ് നെല്ലിനങ്ങൾ ഈ 28 ദിവസത്തെ വലിപ്പം വരുന്നത് ഇവിടെ 12 ദിവസം കൊണ്ട് തന്നെ ഈ കുറുവ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിനുള്ള വെള്ള സൗകര്യവും നമുക്കിപ്പോൾ ചുള്ളിയാർന്നിപ്പോൾ ഈ കൊയ്ത്ത് കഴിഞ്ഞിട്ടും ഡാമിൽ നിന്ന് വെള്ളം എത്തിയിട്ട്. സാബുമോൻ അധ്യക്ഷനായി. പാടശേഖര സമിതി സെക്രട്ടറി ചെന്താമര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് VM സജല പദ്ധതി വിശദീകരണം നടത്തി. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ശിവദാസൻ നന്ദി പറഞ്ഞു. പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. UTV ന്യൂസ്, പാലക്കാട്.